ഹായ് ഗേസ്, ഞാൻ ഇന്ന് ഒരു അപ്പം ഉണ്ടാക്കുന്ന വീഡിയോവുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ചക്ക കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റ്. നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ഉണ്ടാക്കണം. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെ നമുക്ക് വീഡിയോയിലോട്ട് പോയി നോക്കാം. ഞാനിവിടെ കുറച്ച് ചെറിയ ചക്കയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ മുകളിലുള്ള ചമ്മണിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ എടുത്തിട്ട് വരാം. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു മാവ് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദ ഇടുന്നുണ്ട്. കപ്പ് തന്നെ ആണെന്നില്ല, കിണ്ണായെങ്കിലും പ്രശ്നമില്ല, എന്തായെങ്കിലും പ്രശ്നമില്ല, ഒരു ഇത് മതി. പിന്നെ ഇതിൽ 3 ടേബിൾ സ്പൂണ് പത്തലിൻ്റെ പൊടി ഇല്ല, അത് കുറച്ചിട്ട് കൊടുക്കണം. നമ്മൾ പത്തൽ ചുടുന്ന പൊടി. പിന്നെ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞ കളർ വരാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിനെ നല്ല പങ്ങലെ ഒരു വിസ്ക് വെച്ചിട്ട് ഫുള്ള് മിക്സാക്കി കൊടുക്കാം. എന്നിട്ടായിട്ട് ഞാൻ ഇതിൽ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 1 കപ്പ് വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിന് എത്ര വെള്ളം ആവശ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ 1 കപ്പ് വെള്ളത്തിൽ ഇത്ര ടൈറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത്ര ടൈറ്റ് അല്ല നമുക്ക് വേണ്ടത്, കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്. അപ്പോൾ ഞാൻ പിന്നെയും 1/2 കപ്പ് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ 1/2 കപ്പ് വെള്ളം തേച്ച് വേണ്ട വന്നില്ല. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ മാവ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തിക്കായിട്ട് മതി നമുക്ക് മാവ് വച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പിൽ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, ഇരുമ്പിൻ്റെ ചട്ടി. അപ്പോൾ ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എണ്ണ ഉപയോഗിക്കാം. ഞാൻ ഇവിടെ ഫാം ഓയിലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് തേങ്ങെണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാം. നിങ്ങൾ ഏത് ഉപയോഗിക്കുന്നത് ഉപയോഗിച്ചാൽ മതി. അങ്ങനെ ഞാൻ ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചൂടാവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ എണ്ണ ചൂടായെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ മാവ് ഒരു നുള്ളി ഒറ്റിച്ച് കൊടുത്ത്. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ചക്കനെ മാവിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എണ്ണച്ചട്ടിയിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ പഴം പൊരിച്ചെടുക്കുന്നില്ലേ, അതുമാതിരി തന്നെ. അങ്ങനെ ഞാൻ ഓരോന്നും എണ്ണയ്ക്കിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല പാണ്ടി. ഇപ്പോൾ നോമ്പിനൊക്കെ നമുക്ക് ചക്ക തിന്നാൻ പറ്റില്ലല്ലോ. അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ നമുക്കൊരു റെസിപ്പിയായി നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എളുപ്പം 5 മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ അപ്പം ഉണ്ടാക്കിയിട്ടെടുക്കാം. മറ്റേച്ചാൽ നമ്മൾ ചക്ക നെല്ലിയിട്ടൊക്കെ ചുടണമെങ്കിൽ കുറേ ടൈമുണ്ട്. അതിന് അരി അരക്കാനും പിന്നെ അരച്ചിട്ട് അതിനെ ചുടാനും കുറച്ച് ടൈം പിടിക്കും. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് എളുപ്പം പണി, കഴിക്കാനും നല്ല ടേസ്റ്റ്, നല്ല പാങ്ങുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് എല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ ഇത് അപ്പം തന്നെ മറിച്ചിടണ്ട, കുറച്ച് കഴിഞ്ഞിട്ടായിട്ട് നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ മാവൊക്കെ നല്ല പൊരിയായിട്ട് വരുന്നത് ഇത് കാഞ്ഞിട്ട് കിട്ടുമ്പോൾ. അങ്ങനെ കയ്യിൽ ഒഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തിട്ട് കായ്ച്ചിട്ടെടുക്കാം. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ പുരയിലൊക്കെ ചക്ക ഉണ്ടെങ്കിൽ ഇതുപോലെ ട്രൈ ആക്കിയിട്ട് നോക്ക്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ചൂടോടെ കഴിക്കാൻ നല്ല നോമ്പ് തുറക്കാനാകുമ്പോൾ ഉണ്ടാക്കിയതാണ് ഞാൻ. അപ്പോൾ നല്ല രസമുണ്ടായി കഴിക്കാൻ വേണ്ടിയിട്ട്. മുമ്പേ ഉണ്ടാക്കിയിട്ട് വെച്ചതല്ല. അപ്പോൾ നമ്മൾ പഴംപൊരിയൊക്കെ കഴിക്കുന്നില്ല, ആ ടേസ്റ്റിൻ്റെ ഒരു വേറൊരു ടേസ്റ്റായിട്ടാണ് വരുന്നുള്ളത്. പഴംപൊരി ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ല, അതേമാതിരി ആയിട്ടുണ്ട് ഇത് ഉണ്ടാക്കുമ്പോൾ. ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കണം. അങ്ങനെ ഇത് കാഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അങ്ങനെ ഇത് ഞാൻ വേറെ പാത്രത്തിലേക്ക് എണ്ണ ഊറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തിട്ട് വീഡിയോ കാണുക. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പം ഞാൻ ഇത് ബാക്കിയെല്ലാം കൂടി ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ചെയ്തെടുത്തിട്ട് കാണിക്കാം.